വൃക്ഷത്തൈകൾ നട്ട് ഒരു വർഷം സംരക്ഷണം നൽകുന്ന പദ്ധതിക്ക് കോതമംഗലത്ത് തുടക്കം കുറിച്ചു. താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും മെന്റർ അക്കാഡമിയുടെയും നേതൃത്വത്തിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. കോതമംഗലം താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റിയുടെയും മെന്റർ അക്കാഡമിയുടെയും നേതൃത്വത്തിൽ പൊതുവിടങ്ങളിൽ വൃക്ഷത്തൈകൾ നട്ട് സംരക്ഷണവും തൈകൾ വിതരണം ചെയ്യുകയും ചെയ്യുന്ന പദ്ധതിക്ക് തുടക്കമായി. കോതമംഗലം നഗരപരിധിയിലെ സർക്കാർ സ്ഥാപനങ്ങളുടെയും വിദ്യാലയങ്ങളുടെയും പരിസരങ്ങൾ പൊതു ഇടങ്ങളിൽ എന്നിവിടങ്ങളിലായി 1001 വൃക്ഷത്തൈകൾ നട്ടു സംരക്ഷിക്കുന്ന പദ്ധതിക്കാണ് തുടക്കം കുറിച്ചത്. പരിസ്ഥിതി ദിനത്തെ തുടങ്ങി അടുത്ത വർഷം പരിസ്ഥിതി ദിനം വരെ നീണ്ടു നിൽക്കുന്നതാണ് പദ്ധതി. മെന്റർ അക്കാഡമി ലാംഗ്വേജ് പഠിപ്പിക്കുന്നതിനൊപ്പം തന്നെ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് പരിസ്ഥിതി ദിനാചരണം നടത്തുകയാണ്. മെന്റർ അക്കാഡമിയുടെയും താലൂക്ക് ലീഗൽ സർവീസസ് കമ്മിറ്റിയുടെയും സംയുക്തമായി നടക്കുന്ന പരിപാടിയാണ്. അതിൽ പ്രസ് ക്ലബ്, കോതമംഗലം പ്രസ് ക്ലബ്ബും കോതമംഗലം ടൗൺ വ്യാപാരി വ്യവസായി ഏകോപന സമിതി സഹകരിച്ച് നമ്മുടെ പരിസ്ഥിതി ദിനാചരണം നടത്തുകയാണ്. മെന്റർ അക്കാഡമി ക്യാമ്പസിൽ നടന്ന ചടങ്ങിൽ താലൂക്ക് ലീഗൽ സർവീസ് കമ്മിറ്റി ചെയർമാനും മജിസ്ട്രേറ്റുമായ E.N. ഹരിദാസൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വൃക്ഷത്തൈകളുടെ വിതരണ ഉദ്ഘാടനം കോതമംഗലം ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ P.A. ജലീൽ നിർവഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി കോതമംഗലം യൂണിറ്റ് പ്രസിഡന്റ് എൽദോസ് ചേലാട്ട്, മെന്റർ അക്കാഡമി ഡയറക്ടർമാരായ ഷിബു പള്ളത്ത്, ആശാ ലില്ലി തോമസ്, കേരള ജേർണലിസ്റ്റ് യൂണിയൻ സംസ്ഥാന സെക്രട്ടറി ജോഷി അറയ്ക്കൽ, കോതമംഗലം പ്രസ് ക്ലബ് പ്രസിഡന്റ് സോണി നെല്ലിയാനി, സെക്രട്ടറി ലത്തീഫ് കുഞ്ചാട്ട് തുടങ്ങിയവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക്, മൂവാറ്റുപുഴ ന്യൂസ്.